ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കനും പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണാം. ഇപ്പം മുളക് പൊടി അല്പം ഇട്ട്, അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടേണ്ടതുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. എല്ലാവരുടെയും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുകയാണ് ഇപ്പോൾ. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ അല്പം മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത് നമ്മളുടെ നാടൻ ചിക്കൻ കറിയല്ല, ഇതിവിടെ ബംഗാളീസ് അവരുണ്ടാക്കുന്ന കറിയാണ്. അവരുടെ അടുത്ത് നിന്ന് ഞാൻ വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചോറും കൂടിയുണ്ട്. ചോറ് തയ്യാറായി എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ബംഗാളീസാണ് ഇത്. ഇവർ ടെറസിൻ്റെ മുകളിൽ നിന്ന് കുക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഈ നിങ്ങളിൽ കാണുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഫുൾ പവറിലാണ് തീ കൊടുക്കുന്നത്. പിന്നെ ഇവരുടെ ഒരു ഭക്ഷണ രീതിയും നമ്മളുടെയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇവരുടെ കറിയൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തക്കാളി ഇട്ട് കഴിഞ്ഞു. പിന്നെ ഇഞ്ചിയും പിന്നെ പച്ചമുളകൊക്കെ വെളുത്തുള്ളിയൊക്കെ ചതച്ചരച്ചത് അവിടെ ഉണ്ട്. അതും ഇതിലേക്ക് ഇടേണ്ടത്. തക്കാളി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നൊക്കെ നല്ല ചതച്ചരച്ചത് അതും കൂടി മിക്സ് ചെയ്യേണ്ടതുണ്ട്. വെള്ളം കുറവാതിനെ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നല്ല കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ
ചേർത്തിട്ടുണ്ട്, ചതച്ചരച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇനി ഇവയിൽ പലതരം ഡിഷുണ്ട്, ഫിഷ് കറിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കുന്നതാണ്. അപ്പോൾ ചാനലൊക്കെ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൂടുതൽ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം കറിയൊക്കെ ആയി എന്ന് തോന്നുന്നു. കുറച്ചും കൂടി ഒന്ന് തിളക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക.